അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സുഹൃത്തുക്കളെ, നമ്മളൊരു സൂമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് ആക്കുന്നത്, അതായത് ബാക്ക്ഗ്രൗണ്ട് വെർച്വൽ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ പല ആളുകൾക്കും അറിയാം, അതേസമയം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒരു ഇമേജാക്കി മാറ്റുന്നത് എങ്ങനെയാണ് എന്നതാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ആദ്യം ഒരു സൂമിൽ ജോയിൻ ചെയ്യുകയാണ്. സൂം മീറ്റിൽ നമ്മൾ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ വീഡിയോ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കാണിക്കും. ഇവിടെ നമ്മൾ താഴെ കാണുന്ന മോർ എന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യാം. ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ കാണിക്കും, അതിൽ ബാക്ക്ഗ്രൗണ്ട് ആൻഡ് ഫിൽറ്റേഴ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ചില ചിത്രങ്ങൾ കാണിക്കും, അവിടെ ഒരു പ്ലസ് ചിഹ്നം കാണാം. ആ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ആവശ്യമുള്ള ഇമേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതുപോലെ വരും. നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. നമ്മുടെ ഗാലറിയിൽ ആദ്യം തന്നെ ഇമേജ് സേവ് ചെയ്യണം. ഗാലറിയിലുള്ള മുഴുവൻ ഫോട്ടോകളും ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ആ ഇമേജ്, നമുക്ക് ആവശ്യമുള്ള ഇമേജ് നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ആ ഇമേജ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. യെസ്, ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ ഇമേജ് ഒരു തല തിരിഞ്ഞാണ് വന്നിട്ടുള്ളത്. ശരിക്കും നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ക്യാമറ, നമ്മുടെ ഏറ്റവും മുകളിലുള്ള നമ്മുടെ ക്യാമറ ഫ്ലിപ്പ് ചെയ്യുക, ഒന്ന് ബാക്ക് ക്യാമറ ഓണാക്കുക, എന്നിട്ട് മുൻ ക്യാമറ തന്നെ ഓണാക്കിയാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇമേജ് റെഡിയായി. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നല്ല ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം, അതായത് നമ്മളെ ബാക്ക് ഭാഗത്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഒരു വൈറ്റ്, ഒരു കംപ്ലീറ്റ് വൈറ്റ്, അല്ലെങ്കിൽ പിന്നെ ഗ്രീന്, ബ്ലൂ, ആ രീതിയിലാണെങ്കിലാണ് ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മൊബൈല് വെർട്ടിക്കലാണ് ഇപ്പോൾ പിടിച്ചിട്ടുള്ളത്, കുത്തനെ പിടിച്ചിട്ടുള്ളത്. അത് നേരെ ചെരിക്കുക. അത് ചെരിച്ച് പിടിക്കുമ്പോഴാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് നമ്മുടെ ലാപ്ടോപ്പിലൊക്കെ കാണുമ്പോഴും റെക്കോർഡ് ചെയ്യുമ്പോഴും നല്ലതുപോലെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ സ്ക്രീന് റൊട്ടേഷൻ ഓണാക്കുക. സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്യുന്നത് ഓണാക്കിയ ശേഷം നമ്മൾ ചെരിച്ച് പിടിക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചില ആളുകളുടെ മൊബൈലിൽ ഈ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ബാക്ക്ഗ്രൗണ്ട് ആൻഡ് ഫിൽറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണില്ല. അത് മൊബൈലിലെ സൂം അപ്ഡേറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ചില മൊബൈലിൽ അപ്ഡേറ്റ് ചെയ്താൽ പോലും പഴയ വേർഷൻ മൊബൈലുകളാണെങ്കിൽ ഒരു പക്ഷേ അത് കിട്ടില്ല. അപ്പോൾ പുതിയ വേർഷൻ ഉപയോഗിക്കുമ്പോഴാണ് ഇത് ഈ ഒരു സൗകര്യം ലഭ്യമാവുക. ഇനി ലാപ്ടോപ്പിലാണെങ്കിൽ എങ്ങനെയാണ് ഈ ബാക്ക്ഗ്രൗണ്ട് മാറ്റേണ്ടത് എന്ന് പറയാം. ലാപ്ടോപ്പിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രോഗ്രാമിന് വേണ്ടി ഇരിക്കുന്നത് നല്ല ലൈറ്റുള്ള സ്ഥലത്തായിരിക്കണം. അതേപോലെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരിക്കണം, ഒരുപാട് വസ്തുക്കളോ കാര്യങ്ങളോ പാടില്ല, ഒറ്റ ഒരു പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ഏറ്റവും നല്ലത് പിന്നെ ഒരു ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ അതേപോലെയുള്ള ബാക്ക്ഗ്രൗണ്ട് ആണ്. കാരണം ഇപ്പോൾ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ അതേ കളറുള്ള വൈറ്റ് തൊപ്പി ഞാൻ ഉപയോഗിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മാറ്റുന്ന സമയത്ത് തൊപ്പി കട്ടായിട്ട് ഇവിടെ മുതൽ ഇങ്ങനെ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ പിന്നെ ഉപയോഗിച്ച് നോക്കി ശ്രദ്ധിച്ചാൽ നന്നാവും. ഇനി നമ്മൾ വാട്സപ്പിൽ നമുക്ക് അയച്ചു തരുന്ന ആ ഇമേജ് നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇമേജ് എവിടെയാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഞാൻ നേരെ ഇതിൻ്റെ ഡെസ്ക്ടോപ്പിലേക്ക് ഞാൻ പേസ്റ്റ് ചെയ്തു. ഇതിന് ശേഷം ഈ സ്റ്റോപ്പ് വീഡിയോ, അവിടെ സ്റ്റോപ്പ് വീഡിയോ എന്ന് കാണാം. അവിടെ ഒരു ആരോ മാർക്ക് കാണാം. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ചൂസ് വെർച്വൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് കാണാം. അപ്പോൾ ഇതിലുള്ള ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ടുകൾ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ് ഇത്, ഈ ഓപ്ഷൻസ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത്, ഇവിടെ ഒരു പ്ലസ് കാണാം. ആ പ്ലസ്സിൽ ആഡ് ഇമേജ് എന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് ആഡ് ഇമേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ഇമേജ് നമ്മൾ സെലക്ട് ചെയ്യാം. ഓക്കെ, ഡൗൺലോഡ് സ്മാർട്ട് വെർച്വൽ ബാക്ക്ഗ്രൗണ്ട് പാക്കേജ് എന്ന് കാണാം. അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത ആളുകളിലാണെങ്കിൽ അത് കഴിഞ്ഞു. കണ്ടോ, ഇപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇത്തരത്തിലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് മാറി. അപ്പോൾ എല്ലാ കുട്ടികളും എല്ലാവരും ഇതുപോലെ ചെയ്യുമ്പോൾ നല്ല ഒരു ഒരേ സ്റ്റേജിൽ ഇരിക്കുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് കിട്ടും. അങ്ങനെ ചെയ്ത ശേഷം നമ്മളിത് ക്ലോസ് ചെയ്താൽ മതി. നമ്മുടെ സൂമിൽ അങ്ങനെ ഒരു ഓപ്ഷൻ
വന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചെയ്യേണ്ടത് ഈ ആരോയിൽ ചൂസ് വെർച്വൽ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളതാണ്. അവിടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് വീഡിയോ സെറ്റിങ്സ് ആണ്. വീഡിയോ സെറ്റിങ്സിൽ ഇവിടെ ഒറിജിനൽ റേഷ്യോ ഇവിടെ എച്ച് ഡി എന്ന രൂപത്തിലുണ്ട്. ഈ എച്ച് ഡി എന്നത് ഓൺ ചെയ്താൽ ഒന്നും കൂടെ ഇങ്ങനെ വലുതായിട്ട് ഒന്നും കൂടി വിശാലമായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഈ മിറർ മൈ ഇമേജ് എന്നുണ്ട്, ഇത് ക്ലിക്ക് ചെയ്താൽ ഇത് അങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞു പോകും. അപ്പോൾ ചില ആളുകൾ ഇത് ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത ഉടനെ തന്നെ എഴുത്ത് ഇങ്ങനെ തെറ്റായ രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ അവർ ഈ സെറ്റിങ്സിൽ വന്ന് ഈ മിറർ മൈ വീഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് കറക്റ്റാക്കുക. അതുപോലെ ടച്ച് അപ്പ് മൈ അപ്പിയറൻസ് എന്നുള്ളത് നമ്മുടെ ഒന്നും കൂടെ മുഖത്തിൻ്റെ ഒരു ഇതൊക്കെ കണ്ടോ, കളറൊക്കെ ഒന്ന് വന്ന് വ്യത്യാസപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഉപയോഗിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.